ചെയ്ത് ഓരോ കാര്യങ്ങളും എടുക്കുമ്പോൾ ഇതാവശ്യമാണോ ആവശ്യമാണോ നവകേരളം കേരളീയ പരിപാടി ആ കേരളീയ പരിപാടിയുടെ പൊതുഫലം നോക്ക്. ഞാൻ നേരത്തെ രാവിലെ എന്നോട് പത്രക്കാരെ ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതാണ് ഈ കേരളത്തിന്റെ ഒരു മുഖച്ഛായ മാറ്റം പര്യാപ്തമായില്ലേ? അത് എത്രയായിരം ജനങ്ങളാ തിരുവനന്തപുരത്ത് വന്നത്, കുട്ടികളും സ്ത്രീകളും യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെയായിട്ട് ഈ തിരുവനന്തപുരം കലാ സാംസ്കാരിക വേദിയെ നിറഞ്ഞു നിൽക്കുകയല്ലേ? മനുഷ്യനിങ്ങനെ മാനസികമായി എപ്പോൾ ടെൻഷനും ദുഃഖവും പേറി നടക്കണോ? അവർക്കൊരു ആശ്വാസവും സന്തോഷവും വേണ്ടേ? അത് സൃഷ്ടിച്ചു കൊടുക്കട്ടെ. നമ്മളതാ ചെയ്തത്. അങ്ങനെ ഒരു പരിപാടി നോക്കുമ്പോൾ ചെലവ് വരുമില്ലേ? ഒരു ചെലവ് വരാതെ നടക്കുമോ ഏതൊക്കെ പരിപാടി? അപ്പൊ ആ ചെലവ് വരുമ്പോൾ കുറച്ച് പൈസ വരും. അതിനേക്കാളും എന്റെ നിരീക്ഷണത്തിൽ, ഞങ്ങളതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല, ഇപ്പോൾ നമ്മുടെ കുടുംബശ്രീക്കാരുടെ ഹോട്ടൽ എത്ര കോടിയുടെയാ വ്യാപാരം, എത്ര കോടി അതിന് ടാക്സ് കിട്ടുന്നത്, നമ്മൾ അത് മനസ്സിലാക്കട്ടെ. ഇത് മാത്രമാണ് ഈ തിരുവനന്തപുരവും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ആയിട്ട് അന്ന് എത്രയാ കച്ചവടക്കാരുണ്ട്, കുട്ടികളുടെ കളിക്കോപ്പുകൾ എത്രയാ കളിക്കോപ്പുകൾ വിറ്റഴിയുന്നു, അവിടെ വന്നു പോകുന്ന കുട്ടികളൊക്കെ കളിക്കോപ്പുകളൊക്കെ വാങ്ങിപ്പോയി, എന്തൊരു മാർക്കറ്റിംഗ് ആണ് അവിടെ. തുണി വ്യാപാരം എത്രമാത്രം വർദ്ധിച്ചു, എത്രമാത്രം ആഹാര സാധനങ്ങൾ കച്ചവടം നടന്നു. ഈ പണ്ട് കാലത്ത് നമ്മുടെ കേരളത്തിൽ